AVT അരണക്കൽ എസ്റ്റേറ്റിലെ തേയില ഏലം തോട്ടങ്ങളിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിനാണ് തീരുമാനമായത്. പീരുമേട് ഡെപ്യൂട്ടി ലേബർ ഓഫീസറുടെ മധ്യസ്ഥതയിൽ മാനേജ്മെന്റ് ട്രേഡ് യൂണിയൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. തേയില ഏലം വിഭാഗങ്ങളിൽ ജോലി ചെയ്തു വരുന്ന താൽക്കാലിക തൊഴിലാളികളിൽ 50% കൂടുതൽ ഹാജരുള്ളവരെ പ്രായപരിധി പരിഗണിക്കാതെ സ്ഥിരപ്പെടുത്താൻ തീരുമാനിച്ചു. കമ്പനി തയ്യാറാക്കിയിട്ടുള്ള ലിസ്റ്റിൽ അപകടം, മെറ്റേണിറ്റി, നിയമാനുസൃത അവധി പോയിട്ടുള്ള തൊഴിലാളികൾക്കും പരിഗണന ലഭിക്കും. തേയില വിഭാഗത്തിൽ 33 തൊഴിലാളികളും ഏലം വിഭാഗത്തിൽ 29 തൊഴിലാളികളുമാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. AVT കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള അരണക്കൽ എസ്റ്റേറ്റിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഈ ഓഫീസിലുണ്ടായിരുന്ന ഒരു തൊഴിൽ തർക്കം ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ട്. ഏതാണ്ട് 4 വർഷത്തിലധികമായി സ്ഥിരപ്പെടുത്തുന്നതിന് യോഗ്യതയുള്ള താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അതായത് ഒരു കഴിഞ്ഞ 4 വർഷത്തെ ശരാശരി ഹാജർ പരിശോധിച്ച് 50% ഹാജരുള്ള തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. ഈ ഹാജർ പരിശോധിക്കുമ്പോൾ നിയമാനുസൃതമായ അവധിയിൽ പോയ തൊഴിലാളികൾക്ക് അതിൻ്റെ പരിരക്ഷ കിട്ടും. അതോടൊപ്പം തന്നെ രോഗാവസ്ഥയിലോ വന്യജീവികളുടെ ആക്രമണത്തിലോ ഒക്കെ പരിക്കേൽക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ള തൊഴിലാളികൾക്കും അവരുടെ ആ കാലയളവ് സ്ഥിരപ്പെടുത്തലിന് വേണ്ടി പരിഗണിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് ഈ ഓഫീസിൽ കഴിഞ്ഞ 14-ാം തീയതി ഉണ്ടായ അനുരഞ്ജന ചർച്ചയിലാണ് തീരുമാനമായിട്ടുള്ളത്. മാനേജ്മെന്റും പീരുമേട്ടിലെ പ്രധാന ട്രേഡ് യൂണിയൻ നേതാക്കളും അടക്കമുള്ള ആളുകളുടെ ചർച്ചയിലാണ് തീരുമാനമായിട്ടുള്ളത്. തേയില വിഭാഗത്തിൽ 33 തൊഴിലാളികളും അതുപോലെ ഏലം വിഭാഗത്തിൽ 29 തൊഴിലാളികളുമാണ് ഇതിനകം യോഗ്യത നേടിയിട്ടുള്ളത്. അവധിയുടെയും രോഗാവസ്ഥയുടെയും ഒക്കെ പരിഗണന കൂടെ ലഭിക്കുമ്പോൾ സ്ഥിരപ്പെടുത്തുന്ന തൊഴിലാളികളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. ഏതായാലും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ വിഭാഗത്തിൽ ഇത്രയധികം തൊഴിലാളികൾക്ക് സ്ഥിര നിയമനം ലഭിക്കുന്നു എന്നുള്ളത് ഒരു ആശ്വാസകരമായ കാര്യമായി തൊഴിൽവകുപ്പ് കാണുന്നു. October 1 മുതൽ സ്ഥിരപ്പെടുത്തലിന് പ്രാബല്യം ലഭിക്കും. സുരേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനമായത്. ന്യൂസ് ബ്യൂറോ, പീരുമേട്.